കൃഷ്ണ നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം പ്രജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുഷ്മിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം തംസ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ പാഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവ് ജനതോടി വൈഷ്ണവ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 12 അല്ലേ മന്ത്രി പറഞ്ഞത്? 12 ലാസ്റ്റ് അല്ലേ? 2 ലാസ്റ്റ് കുറച്ചുള്ളൂ. 2 ലാസ്റ്റ് കുറച്ചുള്ളൂ. ലാസ്റ്റ് വരെ നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോഴാണ് സമയമായതുകൊണ്ട് പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ക്ലാസ് വേറെ ക്ലാസ് വരുന്നവരുണ്ട്. 12 നമുക്ക് പറയുന്ന ശ്ലോകം മനസ്സിലായല്ലേ? ദേവന്മാരെ കമ്പാരിസൺ ചെയ്യാനാണ് ദേവന്മാരെയും അതേപോലെ തന്നെ നിരാകാരവാദികളെയും. അന്ന് രണ്ടുപേരും എവിടെയാണ് അജ്ഞാനജന്യമായ കുരിരുട്ടിലേക്ക് പ്രവേശിക്കും എന്ന് പറയുന്നതാണ് ഈ ശ്ലോകം തന്നെ പറയുന്നത്. പിന്നെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ അതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ വെച്ച് വല്ല ഓർമ്മയുണ്ടോ? ഭക്തിയുടെ സേവനത്തിലൂടെ ഒരുവൻ, അതായത് അതന്നെ ഭക്തിയുടെ സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണങ്ങളിൽ നിന്ന് മോചനം നേടുമെന്നും ഭഗവത്ഗീത അവിടുന്ന് അരുളി ചെയ്യുന്നു അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയുടെ സേവനത്തിലൂടെ, അപ്പൊ കറക്റ്റായിട്ട് അത് പറയണം. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമാണ് നമുക്ക് എന്താണ് ജന്മമരണ ചക്രങ്ങളിൽ നിന്ന് മോചനം നേടാൻ കഴിയുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെന്താണ്? ഏവം പരമ്പര പ്രാപ്തം, ഭഗവാന്റേതായ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ് എന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. പിന്നെന്താണ്? അതിന് ഗുരുവിന്റെ കണക്ഷൻ വരണം. ഗുരുവിൽ കൂടെ മാത്രമേ നമുക്ക് എന്താണ് ഈ ശാസ്ത്രം, ആത്മീയ ശാസ്ത്രം അല്ലെങ്കിൽ ഭക്തിയുദ്ധ സേവനം അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഗുരുവിൽ കൂടെ. അപ്പൊ എന്താണ് ഭഗവാൻ എപ്പോഴും കൊടുത്തിട്ടുള്ളത്? ശിഷ്യ പരമ്പരയിലേക്കാണ് ഇത് ശാസ്ത്രം കൊടുത്തിട്ടുള്ളത്. അതിന് ഏവം പരമ്പരയിൽ കൂടിയാണ് ഇത് ഞാൻ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് ലഭിക്കില്ല. പരമ്പരയിൽ കണക്ഷൻ കിട്ടാതെ നമുക്ക് ഈ ശാസ്ത്രം മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അത് രാജർഷികൾക്കാണ് കൊടുക്കുന്നത്. രാജാവിനെ പോലെ ഇരിക്കുന്നത് രാജാവാണെങ്കിലും ഋഷിമാരെ പോലെ ഇരിക്കുന്നത്. അതായത് സമൂഹത്തിലെ അത്യുന്നതമായ വ്യക്തികൾക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ അവരെന്താണ്? ഒരു ഭക്തരായിരിക്കും. അങ്ങനത്തെ വ്യക്തികൾക്കാണ് കൊടുക്കുന്നത്. രാജാവിന് കൊടുക്കുന്നത് എന്തിനാണ്? രാജാവിന് കൊടുത്തു കഴിഞ്ഞാൽ പ്രജകൾ അത് ചെയ്യും അല്ലെ?
ഇപ്പൊ പ്രജയ്ക്ക് കൊടുത്ത രാജാവ് ചെയ്യണമെന്നില്ല, പക്ഷെ രാജാവിന് കൊടുത്ത പ്രജ അത് ചെയ്യും. അതാണ് രാജാവിന് കൊടുക്കും. അത് എങ്ങനത്തെ രാജാവായിരിക്കണം? അത് ക്വാളിഫൈഡ് ആയിരിക്കണം. അതിന്റെ രാജർഷികൾ എന്ന് പറഞ്ഞു. അപ്പൊ ഋഷിമാരെ തുല്യമായിട്ടുള്ള അതേ ലെവലിലുള്ളവർക്കാണ് ഭഗവാനായ ശാസ്ത്രം കൊടുത്തത്. അപ്പൊ അത് അതായത് അർജുനന് മുന്നേ തന്നെ ഈ ശാസ്ത്രം ഉപദേശിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. മതപ്രചാരന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കള അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഭഗവത്ഗീതയിൽ അദ്ദേഹം പറയുന്നു. അതേപോലെ തന്നെ അടുത്തത് പറയുന്നത് എന്താണ്? പ്രചാരന്റെ വേഷം ചെയ്തിട്ട് കാര്യമില്ല അല്ലെ. ഭക്തി ഭഗവാൻ ഏറ്റവും ഒരു ആത്മീയ ഗുരുവിന് വേണ്ടത് എന്താണ്? ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവര് ആസുര ജന്മങ്ങളിലേക്ക് തന്നെ അവർ കടക്കും എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് 13ാമത്തെ മന്ത്രം കടക്കാം. അതിന്റെ 3 മന്ത്രങ്ങൾ 13 വരെയും എന്താണ് ഞാൻ പറഞ്ഞു? 9, 10, 11, 12, 11, 12, 9, 10, 11 അല്ലെ നമ്മ പറഞ്ഞത് ഒരേപോലെ ഉള്ളത്? 12, 13, 14 വരെ ഒരേ സബ്ജക്റ്റിനെ കുറിച്ച് പറയുന്നത്. അതായത് ഭഗവാനും പിന്നെ ഭഗവാനും അല്ലാത്തത് എന്തും അല്ലെ. മറ്റൊന്ന് വിദ്യ അവിദ്യ അല്ലെ, ജ്ഞാനം അജ്ഞാനം, ഇതിനൊക്കെ പറ്റിയാണ് കഴിഞ്ഞ 3 ശ്ലോകങ്ങൾ. അതായത് വിദ്യനെ പറ്റി പറയുന്നത് അത് 9, 10, 11. അത് വിദ്യയും അവിദ്യനെ പറ്റി പറഞ്ഞു. 12 തൊട്ടത് എന്താണ്? സംഭൂതയും അസംഭൂതനെ പറ്റി പറയുന്നത്. സംഭൂത എന്ന് പറയുമ്പോൾ അസംഭൂത എന്ന് പറഞ്ഞാൽ അതിദൈവങ്ങൾ, പിന്നെ സംഭൂത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാത്മാവ് അല്ലെ. പരമാത്മാവിനെ പറ്റി. പക്ഷെ ഇവിടെ നിരാകാര ബ്രഹ്മ എന്ന് പറഞ്ഞിരുന്നു. അതെ, പരമാത്മാവാണെങ്കിലും കൂടിയിട്ട് ഇവിടെ ഉദ്ദേശിക്കുന്നവര്. അതായത് ഇതിൽ പറയുന്നത് സംഭൂത അസംഭൂത. ശരിക്കും സംഭൂത എന്ന് പറയുമ്പോ എന്താ പറയുന്നത്? സംഭൂത അതായത് അഭാവാർത്ഥത്തിൽ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടത്. അസംഭൂത എന്ന സംസ്കൃത പദം സ്വതന്ത്രമായ നിലനിൽപ്പിന് എല്ലാത്തതിനെ കുറിക്കുന്നു. സമ്പൂർണ്ണ സ്വാതന്ത്ര്യ നിരപേക്ഷ സത്യമായ പരമദിവ്യത്വം പുരുഷനാണ് സംഭൂതി. അഭാവാർത്ഥത്തിൽ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അതേപോലെ മനസ്സിലാക്കാം. അത്രേ ഉള്ളൂ. ഭഗവാൻ പിന്നെ എല്ലാതും ഭഗവാൻ അല്ലാത്തതുണ്ട്. അതിനെ ആരാധിക്കുന്നവർ അവരെന്താണ്? ആ ഇരുളടഞ്ഞ ലോകത്തിലേക്ക് പോകും എന്നാണ് പറഞ്ഞത്. 12ാമത്തെ മന്ത്രം. 13ാമത്തെ മന്ത്രം അതേപോലെ തന്നെയാണ്, ചെറിയ വ്യത്യാസം മാത്രം കാണുള്ളൂ. അന്യാത് ഏവഹുർ സമ്പാത് അന്യാത് ആഹുർ അസംഭവ ഇത് ശിശ്രുമതീരാണം യേ നസ്തത് വിജ ചഷീരേ. അന്യാത് ഏവഹുർ സംഭവാത് അന്യാത് ആഹുർ അസംഭവാത് ഇത് ശിശ്രുമതീരാണം യേ നസ്തത് വിജ ചഷീരേ. അതിന്റെ വിവർത്തനം പറയുന്നത് സർവകാരണങ്ങൾക്കും ആദ്യമ കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും പരമോന്നതമല്ലാത്തിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുന്നു എന്ന് ഉന്നതാധികാരികളായ വ്യക്തികളുടെ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്താണ്? ഇത് തന്നെയാണ് പറയുന്നത്. ഇതിൽ ഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ ആരാധിക്കേണ്ട കാര്യം പറയാണ്. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അതിൽ നിന്ന് വേറൊരു ഗുണം കിട്ടും. അതല്ലാത്തത് എന്തിനും ആരാധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വേറൊരു ഗുണം കിട്ടും. അതിൽ വരുന്നതാണ് നമ്മൾ ഈ പറയുന്നത് എന്താണ്? ദേവനെ ആരാധിക്കുന്നതാണെങ്കിലും ഭൗതിക സുഖങ്ങളാണെങ്കിലും മോക്ഷമാണെങ്കിലും പിന്നെന്താണ് സിദ്ധിയാണെങ്കിലും പിന്നെ ദേവലോകം പലതരം ലോകങ്ങളിൽ ഇതൊക്കെ കിടക്കുന്നത് ഇതല്ലാത്തതാണ്. അത് ഭഗവാനെ ഒഴിച്ച് ബാക്കി എല്ലാതും വേറൊരു കാറ്റഗറിയിലാണ് പോകുന്നത്. അതിലെന്താണ്? അതൊക്കെ നശ്വരങ്ങളാണ് അല്ലെ. എപ്പോഴും വേണമെങ്കിലും താഴെ പോരാ. പക്ഷെ ഇതെന്താണ്? അനശ്വരമാണ്, എപ്പോഴും ശാശ്വതമായിട്ട് നിൽക്കും. ഇത് സനാതനമാണ്, അത് സനാതനമല്ല. ഇതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ഫലം. ബാക്കി എന്തിനാണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. രജഗുണത്തിൽ തന്നെ ദേവത സങ്കല്പങ്ങൾ തന്നെ വ്യത്യസ്തമാണ് അല്ലെ. നമുക്കത് സാത്വിഗുണമുള്ളവരെല്ലാം സാത്വിഗുണമുള്ള ദേവന്മാരെ ആരാധിക്കുന്നു. അത് രജഗുണമുള്ളവർ അങ്ങനത്തെ ദേവതകൾ ആരാധിക്കുന്നു. പിന്നെ പല വ്യക്തികൾ സിദ്ധിക്ക് വേണ്ടി ആരാധിക്കുന്നു, ചിലർ മുക്തിക്ക് വേണ്ടി ആരാധിക്കുന്നു, ചിലർ സായുജ്യ മുക്തിക്ക് വേണ്ടി ആരാധിക്കും. ഇങ്ങനെ പലതരം ആരാധനകൾ രീതികൾ നമുക്ക് കാണാം. ഭഗവാന് രൂപമില്ലാത്ത രീതിയിൽ ആരാധിക്കും. അപ്പൊ ഇതല്ലാതെ എന്ത് പറഞ്ഞത്? ഇത് വേറെയാണ്, അതിന്റെ ഫലം വേറെയാണ്. അപ്പൊ നമുക്കറിയാം അതിൽ തന്നെ ഉയർച്ചയും താഴ്ചകൾ ഉണ്ടെന്ന് അറിയാം അല്ലെ. നമുക്കറിയാം ഒരു നിരീശ്വരവാദിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഭൗതികം ആസക്തിയുള്ള വ്യക്തികളെ സംബന്ധിച്ച് സാത്വിക ഗുണമുള്ളവർ ഉയർന്നതാണ്.
അപ്പൊ അതിൽ പല പല ഗുണങ്ങളും കിട്ടും, പല വേരിയേഷൻസ് ഉണ്ടാവും. പക്ഷെ എന്താണ്, അതൊരിക്കലും ഭഗവാനുള്ള ആരാധനയ്ക്ക് തുല്യമായിരിക്കില്ല എന്നാ പറഞ്ഞത്. ഇത് വേറെ അത് വേറെ, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കണം. ഭഗവാൻ അല്ലാത്തതും പിന്നെ എല്ലാതും വേറൊരു സബ്ജക്റ്റിലേക്ക് മാറ്റിയിട്ടിരിക്കുകയാണിത്. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. സർവകാരണങ്ങൾക്കും ആദിമ കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട്. അത്രയാണ്, നേരെ തിരിച്ചിരിക്കുകയാണ്. ഭഗവാനല്ലാത്തതിനെ എന്തൊക്കെ ആരാധിക്കണം അതിനോട് വേറെ ഗുണം കിട്ടും. അത് പലതരത്തിലാണ്. നമുക്ക് ഉയർന്ന ലോകത്തിലേക്ക് പോവാം, താഴ്ന്ന ലോകത്തിലേക്ക് പോവാം, പല ലോകങ്ങൾ, പല സിദ്ധികൾ കിട്ടാം, ഇതൊക്കെ മുക്തി കിട്ടാം, ഇതൊക്കെ വേറെ സംഗതിയാണ്. ഇതൊക്കെ അതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്. ഭാവാർത്ഥം: യഥാർത്ഥ ആചാര്യയിൽ നിന്ന് ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയില്ല. അതിന് ആചാര്യന്മാരെ നമ്മൾ അതേ രീതിയിൽ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാ വിദ്യകളും അറിയുന്നവനായിരിക്കും ആചാര്യൻ. അപ്പൊ ആ വിദ്യകൾക്കനുസരിച്ച് നമ്മളെ പോലെയുള്ള സാധാരണ പതിതമാത്മാക്കൾക്ക് ആ സൂത്രവിദ്യ പറഞ്ഞു തരും. ആർക്ക്? നമുക്ക്. കാരണം എന്തിനാണ്? നമുക്ക് എളുപ്പ വഴിയില് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രവിദ്യ ആർക്കാണ്? ആചാര്യന്മാർക്കാണ് അറിയാം. അവര് എല്ലാ വിദ്യകളും പഠിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും, എല്ലാ ശാസ്ത്രങ്ങളിലും അതിയായിട്ടുള്ള ജ്ഞാനമുള്ള വ്യക്തികളായിരിക്കും. ഭഗവത്ഗീത 9:25 പൃഥുക്കളെ ആരാധിക്കുന്ന പൃഥുക്കള ലോകത്തിലെത്തുന്നു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ തന്നെ കഴിയുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കുന്നു. ക്ലിയർ ആയിട്ട് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. മാർഗമേതായാലും ലക്ഷ്യം ഒന്നായി എന്ന് പറയുന്നത് തെറ്റാണ്. നമ്മ ഏത് ലക്ഷ്യമാണ് അതിനൊരു മാർഗമുണ്ട്, ആ മാർഗത്തിൽ കൂടെ തന്നെ പോകണം. അല്ലാതെ ദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടില്ല, അത് ദേവന്റെ ലോകത്തിലേക്ക് പോകുള്ളൂ. പൃഥുക്കളെ ആരാധിച്ചാൽ പൃഥുക്കളെ ലോകത്തിൽ പോകുള്ളൂ. ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ ഭഗവാന്റെ ഒപ്പത്ത് ജീവിക്കാൻ കഴിയുള്ളൂ. അതാണ് ഭഗവതിയിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് എല്ലാ വഴിയും ഒന്നാണ്, എല്ലാതും ഒന്നിലേക്കാണ് എത്തുന്നൊക്കെ പറയുന്നത് തെറ്റാണ്. കാരണം ഏതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അവിടെയാണ് നമ്മൾ എത്താം. ആ മാർഗമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതിന് ക്ലിയർ ആയിട്ട് ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തെത്തും, ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവാന്റെ ലോകത്തെത്തും എന്ന് പറഞ്ഞതിന്റെ കാരണത. മറ്റാരെയും ആരാധിക്കാതെ സർവകാരനായ ശ്രീകൃഷ്ണ ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാർ അധ്യാത്മ നമോ മണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. ക്ലിയർ ആണ്. അപ്പൊ അവരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരെടുത്തെത്തും. ഏത് ലോകമാണ്, ഏതാണ് ആഗ്രഹം, അതൊക്കെ അതിനനുസരിച്ച് നടന്നു പോകുള്ളൂ. ഭഗവാൻ ആരാധിക്കുന്നവർ ഭഗവാന്റെ ലോകത്തെത്തും. അതൊന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസന ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ജ്ഞാനത്തിന്റെ യഥാർത്ഥ രൂപം ലഭിക്കില്ല. അപ്പൊ ഒരു ആത്മീയ ആചാര്യന് മാത്രമേ തെറ്റേത് ശരിയേതാണ്, ഏത് വഴിയിൽ കൂടെ നമ്മൾ പോകണം എന്നുള്ള കാര്യങ്ങൾ അറിയാം. അതേ രീതിയിൽ തന്നെ നമുക്ക് പറഞ്ഞു തരും. അതാണ് നമ്മളെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം. ഭഗവത്ഗീത 4:2 കൃഷ്ണ അർജുനനോട് പറയുന്നു: ഏവം പരമ്പരപ്രാപ്തം ഇമം രാജർഷയോ വിദോഹോ സകലനേഹോ മഹത യോഗവും നഷ്ടപരന്തവ. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. നമുക്കറിയാവുന്ന ശ്ലോകമാണ് അല്ലെ ഭഗവതിയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ. കാരണം എന്താണ്? ശാസ്ത്രം ഭഗവാൻ കൊടുക്കുമ്പോൾ എന്താണ്? അത് രാജർഷികൾ, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ രാജർഷികൾ അവർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെന്താണ്? അത് കുറെ കാലം കഴിഞ്ഞപ്പോൾ അത് നഷ്ടപ്രായം. അപ്പൊ ഭഗവത്ഗീത അല്ലെങ്കിൽ ഭഗവാന്റെ ഉപദേശം അത് അർജുനനിൽ മാത്രമല്ല, അതിനെ മുന്നേ തന്നെ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്തെ ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ടിരുന്നു. കാരണം ഭഗവാന്റെ സമയം, ഭഗവാൻ രണ്ടാമത്തെ അവതരിച്ച സമയത്ത് എന്താണ്? ഭഗവാൻ അവതരിച്ച സമയത്താവുമ്പോഴേക്കും ഈ ഭഗവത്ഗീതയിലുള്ള ഉപദേശങ്ങൾ മുഴുവനും വികലമാക്കപ്പെട്ടിരുന്നു. അതാണ് വീണ്ടും അർജുനനോട് രണ്ടാമത് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ തന്റെ ഏറ്റവും വിശ്വസ്തനും സുഹൃത്തനും ഭക്തനുമായ അർജുനനെ കൊണ്ട് ശിഷ്യ പരമ്പര പുനഃസ്ഥാപിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് അർജുനെ കൊണ്ട് വീണ്ടും ആ ശിഷ്യ പരമ്പര പുനഃസ്ഥാപിച്ചത് എന്ന് പറയുന്നത്. തന്റെ ഭക്തരും സ്നേഹിതനും ആയതുകൊണ്ട് മാത്രമാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുന ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ അർജുനോട് വളരെ വ്യക്തമായി പറയുന്നു. വീണ്ടും പറയാണ്, കാരണം ഒരു ഭക്തന് വേണ്ട ക്വാളിറ്റി അർജുനനിലുണ്ട്. അത് കാരണമാണ് അർജുനനോട് പറഞ്ഞു കൊടുത്തത്. ദുര്യോധനോടല്ല പറഞ്ഞു കൊടുത്തത്, അർജുനനോടാണ് പറഞ്ഞു കൊടുത്തത് അല്ലെ. കാരണം ഒരു ഭക്തൻ എന്ന് പറയുമ്പോ ഭഗവാനുള്ള അടിയുറച്ച് വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പൊ അതേ ലെവലിലേക്ക് വളർന്നാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സത്യം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് അതിന്റെ ചുരുക്കം. ഭഗവാനും ഭക്തനും സ്നേഹിതനും ആയതുകൊണ്ട്
കൊണ്ട് മാത്രമാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുന ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ അർജുനോട് വളരെ വ്യക്തമായി പറയുന്നു. അപ്പൊ ഇവിടെ ക്ലിയർ ആയിട്ട് വീണ്ടും പറഞ്ഞു കൊടുക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനുള്ള അടിയുറച്ച വിശ്വാസവും ആ സ്നേഹവും ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്താണ് ഭഗവാന്റെ ഉപദേശങ്ങൾ ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ഇന്നത്തെ കാലത്ത് ഭഗവത്ഗീത നിരവധി വിവർത്തകരും വ്യാഖ്യാതകളുണ്ട്. അവർ ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങൾ ഉന്നയിക്കുന്നു. വീണ്ടും പറയാണ്, കാരണം ജനറൽ ആയിട്ട് നമുക്കറിയാം ഭഗവത്ഗീതയിൽ പലതരം വ്യാഖ്യാനങ്ങളുണ്ട് അല്ലെ. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഉപദേശം, അത് തന്നെ അവരവരുടെ രീതിയിൽ പല ഉപദേശങ്ങളാക്കി മാറ്റാണ്. അതിൽ പല കാര്യങ്ങളും കാണും. അപ്പൊ അത് ഇതിനാണ് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ രീതിയിൽ പലരും പ്ലസ് ആയാലും മൈനസ് ആയാലും അതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ്. അതിന് അസംബന്ധങ്ങളാണ് അതിൽ നിറച്ചുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. അത്രയധികം വ്യാഖ്യാനങ്ങൾ ഇപ്പൊ തന്നെ അറിയാം നമുക്ക്. വ്യാഖ്യാനങ്ങൾ പല രീതിയിലെ വ്യാഖ്യാനങ്ങൾ ഭഗവത്ഗീത കിട്ടും. അപ്പൊ ശരിയായ വ്യാഖ്യാനങ്ങൾ ആയിക്കൊള്ളണമെന്നില്ല. അതാണ് പ്രഭാസര് നമുക്കറിയാം ഭഗവത യഥാരൂപം, ഭഗവാൻ എന്ത് പറഞ്ഞത് അതേപോലെ ആയിരിക്കണം. അത് ഭക്തിയാണ്, വേറൊന്നും നമുക്ക് അതിന് ആവശ്യമില്ല. അത്തരം വ്യാഖ്യാതകൾ ശ്രീകൃഷ്ണത്തിന് അവിടെ തനശ്വരധാമത്തിലോ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ വ്യാഖ്യാനങ്ങളൊക്കെ രചിച്ചവർ അവർക്ക് എന്താണ് ഒന്നില്ലെങ്കിൽ ധനമായിരിക്കും അല്ലെങ്കിൽ സ്ഥാനമായിരിക്കും, അതിനു വേണ്ടി മാത്രമായിരിക്കും അങ്ങനെ അവർക്ക് അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിനെ വിശ്വസിച്ച് പോകുന്നവർക്ക് എന്താണ് ആ ജ്ഞാനത്തിൽ അവർ ചെന്നപ്പെടും. അപ്പൊ അതാണ് പറഞ്ഞ ആ പരമ്പര അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു തരാണ്. മറ്റെല്ലാം ആരാധന രീതികൾ ഉപേക്ഷിച്ച് അദ്ദേഹത്തെ മാത്രം ശരണം പ്രാപിക്കാൻ കൃഷ്ണൻ ഉപദേശിക്കുന്നു. അപ്പൊ ഇതേ പറഞ്ഞ പോലെ 13ാം മന്ത്രത്തിൽ പറഞ്ഞത് എന്നാണ് അല്ലെ, നമുക്ക് വേണ്ടത് എന്താണ്? ഭഗവാൻ പറഞ്ഞ സർവ്വധർമ്മം പരിത്യാജാല് എപ്പോൾ ആ ഭഗവാനെ ശരണം പ്രാപിക്കണം. ആ ലാസ്റ്റ് അതിന് ഭഗവാനെ ശരണം പ്രാപിക്കാതെ വേറൊരു മാർഗവുമില്ല നമുക്ക്. അതാണ് ഭഗവതിയിൽ ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ഫലം വേറെയാണ്. അതാണ് ഇത് നമ്മൾ കണക്റ്റഡ് എന്ന് പറഞ്ഞത്. ഭഗവാൻ ആരാധിക്കാത്തവർ എല്ലാ പാതകളും ഓരോ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമെന്ന തെറ്റായ ധാരണ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നു. ഇപ്പൊ നമ്മള് ഒരു സ്ഥലത്ത് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വ്യക്തി നമ്മളോട് പറയണം, നമ്മളിപ്പോ എറണാകുളത്തേക്ക് പോകണമെന്ന് വെക്കാം, നമ്മൾ തൃശ്ശൂർ വഴി പോകണം. അപ്പൊ കറക്റ്റ് നമുക്കറിയാം എറണാകുളത്തേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ വഴി പോകണമെന്ന് അറിയാം, നമ്മൾ തൃശ്ശൂർ വഴിക്ക് പോകണം. അപ്പൊ ഒരു വഴിയാത്രം പറഞ്ഞു വേണ്ട ഈ വഴിക്ക് വേണ്ട വേറെ വഴിക്കൂടെ പോയാൽ അവിടെ എത്തുമെന്ന് പറഞ്ഞ് നമ്മൾ അവരെ പറയെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തണമെന്നില്ല. മനസ്സിലേ? അത് തെറ്റാണ്. നമുക്കൊരു വഴി ഇതില് ഭഗവാന് വേണ്ടി ഒരു വഴിയുണ്ട്, ആ വഴിയിൽ കൂടെ തന്നെ പോകണം. വേറെ വഴിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് എത്തില്ല. അതിന് ഭഗവാന്റെ വഴി വേറെയാണ്, ബാക്കിയുള്ളത് വേറെ വഴികളാണ്. വഴി തെറ്റിപ്പോകരുതേ എന്ന് പറഞ്ഞത്. അങ്ങനെ വഴി തെറ്റിക്കപ്പെടുന്നു. അപ്പൊ അത് ശ്രദ്ധിക്കണം. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവസ്യ പ്രവർത്തത ഇത് മത്തോ ഭജന്തേമാം ബുദ്ധഭാം സമന്വിത. ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്നവൻ ബുദ്ധിമാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നുള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ എന്താണ് ബുദ്ധിമാന്മാർ? അതാണ് ഭക്തിയോഗത്തെ ബുദ്ധിയോഗം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അവർക്ക് ശരിക്കും മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും പ്രഭാവം ഞാനാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവർ തീർച്ചയായിട്ടും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധന ചെയ്യുകയും ചെയ്യും. നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതാണ് നമുക്ക് വീഴ്ച വരാണ്ടിരിക്കാൻ നമ്മളധികം ശ്രദ്ധിക്കണമെന്ന് പറയുന്ന കാരണം. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സൃഷ്ടാവ് താനാണ്. അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. കാരണം നമുക്കറിയാം എല്ലാത്തിന്റെ തുടക്കം ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ബ്രഹ്മാവായാലും വിഷ്ണു ആയാലും ശിവനായാലും, ഇപ്പൊ വിഷ്ണു ആയാലും കൃഷ്ണനായാലും ഒന്നല്ല, രണ്ടും രണ്ടാണ്. നമുക്ക് മനസ്സിലായി, നമുക്കറിയാവുന്നതാണ് അല്ലെ. അപ്പൊ എന്താണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെ സൃഷ്ടാവ് താനാണ്. എല്ലാത്തിന്റെ സൃഷ്ടികർത്താവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ഈ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്ന ത്രിമൂർത്തികൾ വരുന്നത്. ബ്രഹ്മാവിന് വൈദികജ്ഞാൻ ഉപദേശിച്ചത് ഭഗവാൻ കൃഷ്ണനാണെന്ന് ഗോപാലദാന ഉപനിഷത്തിൽ പറയുന്നു. അപ്പൊ ബ്രഹ്മാവിന് വൈദികജ്ഞാനം ഉപദേശിച്ചു. അപ്പൊ ഉപനിഷത്തുള്ള കോട്ട് ചെയ്ത് പറഞ്ഞു തരാണ്. ഗോപാലദ ഉപനിഷത്തില് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മാവിന് ആ ജ്ഞാനം കൊടുത്തത് ഞാനാകുന്നു. നാരായണ ഉപനിഷത്തിൽ പറയുന്നു, പരമപുരുഷൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ആരംഭിച്ചു. അങ്ങനെ നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജാതനായി. നാരായണൻ പ്രജാപതികളെ സൃഷ്ടിച്ചു. അവിടെ നിന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസുക്കളെയും സൃഷ്ടിച്ചു. അപ്പൊ നാരായണനിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളതെന്ന് പറയാം. ഏത് നാരായണ ഉപനിഷത്തിൽ പറയാണ്, ആദ്യം ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു, പിന്നെ പ്രജാപതികള്, പിന്നെ അഷ്ടവസുക്കള്, ഇന്ദ്രൻ, ഇങ്ങനെ എല്ലാവരും ഭഗവാൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, ഇതൊക്കെ നാരായണൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ശ്രീകൃഷ്ണന്റെ രൂപവിസ്തൃണമായതുകൊണ്ട് നാരായണൻ കൃഷ്ണനും ഒന്ന് തന്നെ. അപ്പൊ നാരായണൻ ആരാണ്? ശ്രീകൃഷ്ണന്റെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ
രൂപവിസ്തരണമാണ്. അതുകൊണ്ട് നാരായണനും ശ്രീകൃഷ്ണനും ഒന്ന് തന്നെ. പക്ഷെ രണ്ടാണ്. ശ്രീകൃഷ്ണൻ വേറെ, അല്ലെങ്കിൽ ഒന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമാണ് ആര്? നാരായണൻ. ദേവകിപുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും ഇത് ഉപനിഷത്ത് പറയുന്നു. ഇപ്പൊ എന്താണ്? ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമപുത്രൻ. നമുക്കറിയാം എട്ടാമത്തെ പുത്രനായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 അവതാരം 22 അവതാരത്തിലെ നമ്മൾ 24 അവതാരം അല്ലേ ഭാഗവതത്തിൽ എത്ര അവതാരങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഓർമ്മയുണ്ടായിരുന്നു? 24 22 24 അല്ലെ? അപ്പൊ 24 അവതാരത്തില് എത്രാമത്തെ അവതാരമായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ വരുന്നത്? 18 19 ആണ്ടല്ലേ? 19 ആണെന്ന് തോന്നുന്നു. 10ാമത്തെ അവതാരമായിട്ടാണ് അതിൽ കാണിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുള്ളത് എത്രാമത്തിന്? 8ാമത്തെ അവതാരമായിട്ട് അല്ലേ? സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് അത് ദശാവതാരത്തിൽ പറഞ്ഞു. അതെ, ദശാവതാരത്തില് വരുന്നതാണ്. ദശാവതാര സ്രോതത്തിൽ വരുന്നതാണ് 8 അവതാരം എന്ന് പറയുമ്പോ 8ാമത്തെ അവതാരം. എന്തായാലും ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഭാഗവതത്തിലും പറഞ്ഞത് 19ാമത്തെ അവതാരമായിട്ട് അവതരിക്കുന്ന പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം അവതരിക്കുകയാണ് അവിടെ. മറ്റേതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ലീലകളായിരിക്കാം, ഭഗവാന്റെ മന്വന്തര പലതരം അവതാരങ്ങളാണ്. പക്ഷെ എന്തായാലും ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം അവതരിക്കുകയാണ് അവിടെ. അതാണ് പ്രത്യേകത. അതെ, ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും ഇതേ ഉപനിഷത്ത് പ്രസ്താവിക്കുന്നു. അപ്പൊ ദേവകി പുത്രൻ ശ്രീകൃഷ്ണനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷനെന്ന് ഇതേ ഉപനിഷത്ത്, അതായത് നാരായണ ഉപനിഷത്തില് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. കാരണം എന്താണ്? ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞു തരുന്നു. അപ്പൊ ശ്രീകൃഷ്ണൻ 19ാമത്തെ അവതാരം എന്ന് പറയുമ്പോൾ ഭഗവാൻ അവതരിച്ചെന്ന് ശരിയാണ്. പക്ഷെ സ്വയം അവതരിക്കുകയാണ് ഭഗവാൻ. നേരിട്ട് ഇങ്ങോട്ട് വരാണ്. ചില സമയത്ത് പ്രൈം മിനിസ്റ്റർ നേരിട്ട് ഇറങ്ങുന്ന പോലെ തന്നെ ഭഗവാൻ നേരിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ശ്രീകൃഷ്ണനായിട്ട്. അല്ലെ, ശ്രീകൃഷ്ണൻ തന്നെയാണ് ഇറങ്ങുന്നത്. എല്ലാ വൈദിക സാഹിത്യങ്ങളും നാരായണൻ അഥവാ ശ്രീകൃഷ്ണൻ തന്നെയാണ് സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതനെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാ വൈദിക സാഹിത്യങ്ങളിലും നാരായണൻ അഥവാ കൃഷ്ണൻ, അപ്പൊ എല്ലാത്തിനും സർവ്വ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ളത്, എല്ലാ കാരണങ്ങൾക്കും ആദിമ കാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിത പറയുന്നു. ബ്രഹ്മസംഹിതയിലും ഇത് തന്നെയാണ്. എല്ലാത്തിന്റെ കാരണങ്ങൾക്ക് കാരണം, എല്ലാവർക്കും ആനന്ദം നൽകുന്ന ഗോവിന്ദൻ ഇത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണെന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. മഹാജ്ഞാനികളെയും വേദങ്ങൾ നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ബുദ്ധ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ ബുദ്ധിമാൻ, അല്ലെങ്കിൽ ഭക്തന്മാർ എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവര് എല്ലാ ജ്ഞാനങ്ങളും ഗ്രഹിച്ചപ്പോ അവർക്ക് മനസ്സിലാവാണ് എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന്. അപ്പൊ അവര് ഭക്തി മാർഗത്തിലേക്ക് അവർ കടക്കാണ് ചെയ്യുന്നത്. എല്ലാം ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം ബഹുനാം ജന്മനാമന്റെ എന്നുള്ള ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? ആ വ്യക്തി ഭഗവാനെ തന്നെ ആരാധിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അതാണ് അതിൽ പറഞ്ഞത്. അതാണ് ബുദ്ധ എന്ന് വിളിക്കുന്നത്. വിശ്വാസികളില്ലാത്തവരെ മൂഢന്മാർ എന്ന് ഭഗവത പറയുന്നു. മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു. കാരണം അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അപ്പൊ ജാനന്തിമാ മൂഢ എന്നുള്ള ശ്ലോകം. അപ്പൊ അതിലെന്താണ് പറഞ്ഞത്? ഭഗവാനെ സാധാരണ മനുഷ്യനായിട്ട് കാണുന്നവൻ. ഭഗവാൻ സാധാരണ മനുഷ്യനല്ല. അങ്ങനെ കാണുന്നവരെ മൂഢന്മാർ എന്നാണ് ഭഗവത പറഞ്ഞു തരുന്നത്. അവർക്ക് എന്താണ്? അവർക്ക് അത് പറയാനുള്ള കാരണം എന്താണ്? അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചിട്ടില്ല. അപ്പൊ പൂർണ്ണമായ ജ്ഞാനം ലഭിക്കാത്തിടത്തോളം കാലം അവർ ഇങ്ങനത്തെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് പറയുന്നത്. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ ഭൗതിക നീർച്ചുഴിയിൽപ്പെട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയുടെ അടുപ്പത്താൽ അസ്വസ്ഥനായിരുന്നു. കാരണം ഭഗവാൻ ആ ശാസ്ത്രം പറയുന്നതിന് മുമ്പേ അർജുനൻ എന്നൊരു സാധാരണ മനുഷ്യനാണ് അല്ലെ. അവ വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ആസക്തിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കുടുംബം, സമൂഹം, വർഗം ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാനിൽ അടുക്കുന്നതോടുകൂടി ഇത് ബന്ധം കഴിയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ ചെയ്യാൻ പറ്റുന്നില്ല. പിതാമഹൻ, ആചാര്യൻ ഇവരൊക്കെ ആയിട്ടാണ് യുദ്ധം ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ സ്വന്തക്കാരെ തന്നെ നശിപ്പിക്കുക എന്ന് പറഞ്ഞത് ഒരു സാധാരണ വ്യക്തിക്ക് സഹിക്കാൻ പറ്റില്ല അല്ലെ, ജനറൽ ആയിട്ട്. അപ്പൊ അവിടെ വരുമ്പോൾ പക്ഷെ എന്താണ്? ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ മനസ്സിലാണ് ബന്ധം എന്ന് പറഞ്ഞത് ഞാനും ഭഗവാനുമായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാവണം. എന്റെ ബന്ധം എന്ന് പറഞ്ഞത് ഭഗവാനായിട്ട്.
അപ്പൊ അവിടുന്നോടുകൂടി പിന്നെ ഭഗവാന്റെ ആജ്ഞ സ്വീകരിക്കുക എന്ന് മാത്രമേ ആർക്കുണ്ടാവുള്ളൂ, ഒരു ഭക്തന്റെ മനസ്സിലുണ്ടാവുള്ളൂ. അതാണ് പറയുന്നത്. വൈദ്യവിജ്ഞാനമായ ഭഗവത്ഗീത ശ്രവിച്ച് ബുദ്ധനായി തീർന്നപ്പോൾ സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിക്കുന്ന കൃഷ്ണന്റെ ആരാധകനായി തീരുകയും ചെയ്തു. അങ്ങനെ ഭഗവാനിൽ നിന്ന് ആ ശാസ്ത്രം കേട്ടതോടുകൂടി എന്താണ്, സ്വന്തം തീരുമാനം മാറ്റി കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിക്കുന്ന കൃഷ്ണന്റെ ആരാധകനായി മാറുകയും ചെയ്തു. ബന്ധുക്കളെന്ന് വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. അപ്പൊ സ്വന്തം ബന്ധുക്കളെന്ന് വിളിക്കപ്പെടുന്നവരാണ്. കാരണം സ്വന്തം അല്ലെങ്കിൽ ബന്ധം എന്ന് പറഞ്ഞ ശരിക്കും ഭഗവാനാണെന്ന് ആർക്കും മനസ്സിലാവണം, അർജുനന് മനസ്സിലാവണം. അതാണ് പിന്നെ എന്താണ് ഭഗവാന്റെ ആജ്ഞ നിറവേറ്റ എന്നൊരു ലക്ഷ്യം മാത്രമേ ഒരു ഭക്തൻ ഉണ്ടാവുള്ളൂ. ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനവും ജന്മാദി അസഹ്യത അഥവാ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി. അപ്പൊ ഭഗവാനെ പറ്റി വീണ്ടും വർണ്ണിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്ന് പറയുമ്പോ ജനനം അല്ലെ, ജനിക്കുന്നത്, സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇതാണ് ഭഗവാൻ അല്ലെ. പിന്നെ എന്താണ്, ഈ മൂന്നെണ്ണത്തിന് ശേഷവും നിലനിൽക്കുന്നത് എന്താണ്, ഭഗവാനായിരിക്കും. അതാണ് അതിന് ശേഷവും ജന്മാദി അസഹ്യത എന്ന് പറയുമ്പോ അത് നാശം, എന്ത് നാശം സംഭവിച്ചാലും ലാസ്റ്റ് ഭഗവാൻ ഉണ്ടാവും, ബാക്കിയൊക്കെ നശിച്ചു പോകും. ശ്രീമദ് ഭാഗവതത്തിൽ അത് ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവനാണെന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ പരിപൂർണ ബോധവനാണ്. ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവനാണെന്ന് പറഞ്ഞു. ഞാൻ ഭൂതം വർത്തമാനം ഭാവി എന്നിവയെ പറ്റി പൂർണ്ണ ബോധവനാണ്. ഭഗവാന് ഭൂതം ഭാവി വർത്തമാനം അതും പരിപൂർണമായിട്ട് അറിയാം. ബ്രഹ്മാവ്, ശിവൻ, ദേവന്മാരുൾപ്പെടെ ആരും എന്നെ പൂർണ്ണമായി അറിയില്ല എന്ന് ഭഗവതിൽ കൃഷ്ണൻ അരുളി ചെയ്യുന്നു. പക്ഷെ എന്താണ്, ബ്രഹ്മാവ്, അതായത് ബ്രഹ്മാവ് ശിവൻ, അപ്പൊ അറിയാം ശിവനും ബ്രഹ്മാവ് എന്ന് പറഞ്ഞ ഉന്നത തലത്തിലുള്ള ദേവന്മാരാണ് അല്ലെ, അവർക്ക് പോലും എന്നെ അറിയില്ല. അപ്പൊ ബാക്കിയുള്ളവരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ചാൽ മതി. അതാണ് പറഞ്ഞത്, അവർക്ക് പോലും പൂർണ്ണമായി എന്നെ അറിയില്ല എന്നാ പറയുന്നത്. വൈദ്യ സഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്നീ രീതിയിൽ മനുഷ്യ സേവനം നടത്തി അതേ അവസരത്തിൽ തന്നെ കശാപ്പുശാലകൾ പാവപ്പെട്ട മൃഗങ്ങളുടെ തൊണ്ടയറക്കുന്നത് ജീവജാലങ്ങൾ ചെയ്യുന്ന യഥാർത്ഥ സേവനമല്ല, ജീവജാലങ്ങൾക്ക് ചെയ്യുന്ന യഥാർത്ഥ സ്ഥലമല്ല. ഇരട്ടത്താപ്പ് എന്ന് പറയണം ഇതാ ചെയ്യുന്നത് അല്ലെ. ഒരു സൈഡില് വളരെ സാമൂഹ്യ സേവനവും ഒക്കെ ചെയ്യും, അടുത്ത സൈഡിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണത്, കശാപ്പുശാല മൃഗങ്ങളെ വധിക്കുക എന്ന് പറയും. അപ്പൊ രണ്ടും ഓപ്പോസിറ്റ് ആണ് ചെയ്യുന്നത്. എല്ലാതും ജീവജാലങ്ങളാണ്, എല്ലാവരോടും കരുണ ഉണ്ടാവണം എന്നൊക്കെ ചെയ്തിട്ട് ഒരു സൈഡിൽ കരുണ കാണിക്കുകയും അടുത്ത സൈഡിൽ ഹിംസിക്കുകയും ചെയ്യുന്ന രീതിയാണ് നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊരു യഥാർത്ഥ സേവനമായി മാറില്ല. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു പുണ്യത്തെ, ഒരു പാപത്തെ ഒരു പുണ്യം കൊണ്ട് മാറ്റാൻ കഴിയില്ല, നമുക്കറിയാം. അതാണ് ഇതിൽ പറയുന്നത്. ജീവജാലങ്ങൾക്ക് ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങൾ പലതരം ശരീരങ്ങളിൽ നിരന്തര യാതന അനുഭവിക്കുന്നു. കാരണം ഈ ഭൗതിക ശരീരം അല്ലെ, അത് മനുഷ്യനായാലും മൃഗമാണെങ്കിൽ ആരായാലും എന്താണ്, അവർക്ക് ഈ കാര്യങ്ങളെല്ലാതും ഉണ്ടാവും. ജനനം, മരണം, രോഗം, വാർദ്ധക്യം, മരണം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൗതിക ലോകത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ക്ലേശങ്ങൾ നമ്മളെ പിടികൂടിയിരിക്കും. അടുത്ത മഹനീയമായ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും അവിടുത്തെ മഹനീയമായ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് അസ്വസ്ഥ നിറഞ്ഞ് ഈ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കാനുള്ള ലളിത മാർഗം. അപ്പൊ നമുക്ക് ഈ ലളിത മാർഗമാണ് നമ്മളോട് പറഞ്ഞത്. പല പല മാർഗങ്ങൾ ഉണ്ടെങ്കിലും നമ്മളെ പോലുള്ള പതിതമായ ആത്മാക്കൾക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തരുന്നത് എന്താണ്, 3 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമം ജപിക്കുക, മഹാമന്ത്രം ജപിക്കുക. രണ്ടാമത് ഭഗവത് പ്രസാദം, ഭക്തിയുത സേവനം. ഈ 3 കാര്യങ്ങളാണ് നമുക്ക് എന്താണ്, ഈ അസ്വസ്ഥ നിറഞ്ഞ യുഗത്തെ അദ്ദേഹത്തെ ആരാധിക്കാനുള്ള ലളിത മാർഗം. നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ നമുക്ക് ഇഷ്ടമുണ്ട്, ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഈ 3 കാര്യം ചെയ്യണമെന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നിട്ടുള്ളൂ. ഏറ്റവും പതിതം, ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം. മാനസിക ഊഹാപോഹങ്ങൾ നടത്തുന്നവർ ഭഗവാന്റെ ലീലകൾ ഊഹാപോഹം എന്ന് കരുതുന്നു. മാനസിക ഊഹാപോഹം അതായത് സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ പല രീതിയിൽ ഉയർന്ന ചിന്തശക്തി കൂടിയിട്ടുണ്ടാവും, പക്ഷെ മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമുള്ളവർ അവരെന്താണ് സംഭവിക്കുക, അവര് ഭഗവാന്റെ ലീലകളും ഊഹാപോഹമായിട്ടാണ് പറയാം, കഥകളാണെന്ന് പറയും. കഥകളല്ല, ഇത് ചരിത്രം അല്ലെങ്കിൽ സത്യമാണ്. അത് അവർ ചിന്തിക്കില്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കില്ല. അതിനാൽ അവർ അവയുടെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും നിഷ്കളങ്കരായ ജനതയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ അർത്ഥമില്ലാത്ത വാക്ചാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്, ഇത് തെറ്റാണെന്ന് അറിയിക്കാൻ വേണ്ടി ഒന്നാമത്തെ അവരിവിടെ നിന്ന് ഇതിൽ നിന്ന് മാറുകയും ചെയ്യും. പിന്നെ ഈ പറഞ്ഞതൊക്കെ തെറ്റാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടി, സാധാരണ ജനങ്ങളെ വഴി തെറ്റിപ്പിക്കാൻ വേണ്ടി അതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കും.
അതിനൊരു ആരെങ്കിലും പറയുമ്പോൾ ഒന്ന് വിശ്വസിക്കണ്ടേ? അപ്പൊ വിശ്വസിക്കേണ്ട രീതിയിലുള്ള കാര്യത്തിന് വേണ്ടിയായിരിക്കും അവരെ ഞാൻ ഉപയോഗിക്കാം. അത് ഒരു കാര്യത്തിന് രണ്ടായിട്ട് പറയാം. ഒരു കാര്യത്തിന് നമുക്ക് തെറ്റെന്ന് സമർത്ഥിപ്പിക്കാം, ഒരു കാര്യത്തെ ശരിയാണെന്ന് സമർപ്പിക്കാം. ഇവരെന്താണ് ശരിയായ കാര്യത്തെ തെറ്റായി സമർപ്പിക്കാൻ വേണ്ടി അവരെ ജ്ഞാനവും അവരെ വാഗ്ജാലങ്ങളും ഉപയോഗിക്കും എന്നാ പറയുന്നത്. ഉപനിഷത്തുകൾ പരോക്ഷമായി ആദിപുരുഷൻ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നു. നമുക്കറിയാം ഉപനിഷത്ത് പരോക്ഷമായി, നേരിട്ടല്ല. ഉപനിഷത്തുകൾ ഒരു കാര്യം നേരിട്ടല്ല പറയുന്നത്, അത് പരോക്ഷമായിട്ടാണ് ഭഗവാനിലേക്ക് അല്ലെങ്കിൽ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നത് എന്ന് പറയുന്നത്. അതിനാൽ ഉപനിഷത്തുള്ള സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഉപനിഷത്തുകളുടെ അത് നമുക്കറിയാം, അതിന്റെ സമ്മറിയാണ്, ഉപനിഷത്തിന്റെ സമ്മറിയാണ് ശരിക്കും എന്താണ് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതം. അത് നമ്മൾ ശ്രവിച്ചിരിക്കണം. അപ്പൊ എന്താണ് ഇത് മനസ്സിലായി കഴിഞ്ഞാൽ, ഭാഗവതവും ഭഗവത്ഗീതയും ശരിക്കും മനസ്സിലായി കഴിഞ്ഞാൽ ഏകദേശം ഉപനിഷത്തിന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. അതാണ് ശാസ്ത്രം. ആ ശാസ്ത്രം നമുക്ക് പിടികിട്ടും ഈ രണ്ട് ബുക്കുകൾ, സാധാരണ രീതിയിൽ പറഞ്ഞ ഈ രണ്ട് ഗ്രന്ഥങ്ങളും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നാ പറയുന്നത്. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഇപ്രകാരം സ്വഹൃദസ്ഥനായ ഭഗവാൻ ഭക്തർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കണം എന്നാ പറയുന്നത്. എപ്പോഴും ശ്രവിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ശ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റും. അപ്പൊ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അതാണ് നമ്മളിത് ചെയ്യണം എന്ന് പറയേണ്ട കാരണം. ഇപ്രകാരം സ്വഹൃദസ്ഥനായ ഭഗവാൻ ഭക്തന് നിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പോഴാണ് നമുക്ക് ആ നിർദ്ദേശങ്ങൾ ഭഗവാൻ, അപ്പൊ സ്വന്തം രണ്ടുപേരും ആ പ്രേമ കൈമാറ്റം സ്റ്റാർട്ട് ആവുമ്പോൾ എന്താ സംഭവിക്കുക? ഭഗവാൻ നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ തരും. തീർച്ചയായിട്ടും രാജസ്യവും താമസികവുമായ പ്രകൃതി ഗുണങ്ങൾ മലിനീസമാകപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാൻ ആന്തരികമായ പ്രചോദനങ്ങളാൽ പവിത്രീകരിക്കുന്നു. സാധാരണ രീതിയിൽ നമ്മൾ എല്ലാവരും ജനറൽ ആയിട്ട് പറയുമ്പോൾ ഒരു 90% രജസ് തമസ് ഗുണങ്ങളായിരിക്കും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള മലിനീകരിക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങളാൽ, അതാണ് നമുക്കറിയാം, പരിശുദ്ധീകരിക്കുകയാണ് നമ്മൾ. ഭഗവാനായിട്ട് അടുക്കും തോറും എന്തും പരിശുദ്ധീകരിക്കപ്പെടും. അതാണ് നമുക്ക് ഗംഗര കഥ അറിയാം അല്ലെ? ഗംഗാദേവിയുടെ ഭഗവാൻ തൊടുന്നു അല്ലെ? ഭഗവാൻ എന്ത് തൊട്ടോ അത് പരിശുദ്ധീകരിക്കും. ഇപ്പൊ സൂര്യന്റെ കഥ പറഞ്ഞ പോലെ. അപ്പൊ അതാണ് പറഞ്ഞു, അത്രയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം? ഭഗവാനായിട്ട് കണക്ഷന് വേണ്ടി എപ്പോഴും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അതാണ് നാമജപത്തിന്റെ ആ ഇമ്പോർട്ടൻസ് അതിൽ കൂടി പറയുന്നത്. ഒരു ഭക്തനും ഭഗവത് കരുണയാൽ രജോ തമോ ഗുണങ്ങൾ നീക്കപ്പെടുന്നു. അപ്പൊ എന്താണ്? ഭഗവത് കരുണയാൽ ഭഗവാന്റെ നാമജപങ്ങളും ഭഗവാന്റെ സേവനങ്ങളും ചെയ്യുന്നത് കൂടെ നമ്മൾ ഉള്ളിലുള്ള എന്താണ് മാലിന്യങ്ങൾ നീക്കപ്പെടും. അതാണ് നടക്കുന്നത്. ഇത്തരത്തിൽ ഭക്തൻ ബ്രാഹ്മണ ലക്ഷണ സത്വഗുണത്തിൽ അധിഷ്ഠനായി തീരുന്നു. ബ്രാഹ്മണ ലക്ഷണ സത്വഗുണത്തിൽ അധിഷ്ഠമാകുന്നു. നമുക്കറിയാം, നമുക്ക് തമോ രജോ ഗുണത്തിൽ നിന്ന് നേരിട്ട് വിശുദ്ധ സത്വഗുണത്തിലേക്ക് കടക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഈ രണ്ട് ഗുണങ്ങളാണെങ്കിലും അതില് പരിശുദ്ധീകരണം നടത്തി നമ്മൾ സത്വഗുണത്തിലേക്ക് എത്തും. സത്വഗുണം എത്തുമ്പോഴാണ് നമ്മൾ ബ്രാഹ്മണ ലക്ഷണത്തിലേക്ക് നമ്മൾ കടക്കാം. അപ്പൊ ബ്രാഹ്മണിക ലക്ഷണത്തിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കൂടുതൽ സ്പീഡിൽ നമുക്ക് നമ്മളെ പ്രേമ കൈമാറ്റങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുക. അപ്പൊ ശരിക്കും ചെയ്യുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് കടക്കണം, അല്ലെങ്കിൽ ബ്രാഹ്മണ്യ ലക്ഷണങ്ങളിലേക്ക് നമ്മൾ കടക്കാണ് നമ്മൾ ചെയ്യുന്നത്. അധ്യാത്മഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന്റെ പാത പിടർന്നാൽ ഏവർക്കും ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാം. അപ്പൊ ബ്രാഹ്മണനായതിനു ശേഷമേ നമുക്ക് എന്താണ് ഭഗവാനെ കിട്ടുള്ളൂ. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പരിശുദ്ധീകരിച്ച് മോളിത്തുള്ള ആ ലെയറിൽ ആ സ്റ്റെപ്പിൽ എത്താണ് ചെയ്യുന്നത്. അങ്ങനെ എത്തിയാൽ മാത്രമേ നമുക്ക് ആ ബ്രാഹ്മണന്റെ യോഗ്യത കിട്ടുള്ളൂ. അതിനെന്ത് വേണം? ഒരു ഗുരുവിന്റെ മാർഗനിർദ്ദേശം നമ്മൾ സ്വീകരിച്ചിരിക്കണം. ഭഗവാന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടികം തുല്യം ശുദ്ധം ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള മനസ്സ് അല്ലെങ്കിൽ എന്താണ്? കലുഷിതമാണ്. ആ മനസ്സ് സ്ഫടികം പോലെ മാറും എന്ന് പറയുന്നത്. ആ സ്ഫടികത്തിൽ കൂടിയ മാത്രമേ ഭഗവാനെ നമുക്ക് ദർശിക്കാനും കഴിയുള്ളൂ. ഒരാൾ ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്തനാത്മാവാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും കഴിയും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ സ്ഫടിക തുല്യമായിട്ട് നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ
നമുക്ക് പിന്നെ എന്താണ്, നമ്മൾ മുക്താത്മാക്കളായി കഴിഞ്ഞു. ആ സമയത്ത് എന്താണ്, നമുക്ക് ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത്, അല്ല ഫസ്റ്റ് പോയിന്റ് പറഞ്ഞത്, മന്ത്രം പറയുന്നത് എന്താണ്, ഭഗവാൻ ആരാധിക്കുക അല്ലെ. ഭഗവാൻ ആരാധിക്കുക, സർവ്വകാരണങ്ങൾ ആദികാരണമായതിനെ ആരാധിക്കുക, അതായത് ഭഗവാൻ ആരാധിക്കുക. അപ്പൊ നമുക്കൊരു ഫലം കിട്ടും. എല്ലാത്തിനെ വേറെ പരമോന്നതം അല്ലാത്തതിനൊക്കെ ആരാധിക്കുക, അതിൽ നിന്ന് വേറെ ഒരു ഫലം കിട്ടും. അപ്പൊ ലക്ഷ്യം നമ്മുടെ ഭഗവാൻ ആയിരിക്കണം. കാരണം അതിന്റെ ഫലം നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല, അത് ആനന്ദമയാണ്. അപ്പൊ ആനന്ദം കിട്ടണമെങ്കിൽ ഭഗവാൻ ആരാധിക്കണം. മറ്റേത് ഭൗതികമാണ്, അതെന്താണ്, നശ്വരമാണ്. ഒരല്പം നേരത്തേക്കുള്ളൂ, അത് കഴിയും, അപ്പൊ തന്നെ കഴിയും. നമ്മൾ ഭൗതിക സുഖങ്ങളും ലോകങ്ങളും ഇതൊക്കെ നമുക്കറിയാം, അത് ടെമ്പററി ആണ്, ഇത് പെർമനന്റ് ആണ്. അപ്പൊ പെർമനന്റ് ആയിട്ടുള്ള കാര്യത്തിലേക്കാണ് നമ്മളെ മനസ്സ് ഊന്നേണ്ടത്. അപ്പൊ അതെങ്ങനെ കിട്ടും, അതെങ്ങനെ കിട്ടേണ്ട രീതി എന്ന് പറഞ്ഞാൽ ആ സൂത്രവിദ്യ ആചാര്യന്മാർക്കറിയാം. ഏറ്റവും ലളിതമായിട്ട് രീതിയിൽ നമുക്ക് പറഞ്ഞു തരും. അത് നമ്മൾ പ്രയോഗിക്കാം, അത് ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സമൂഹ സേവനം ഇതൊക്കെ ചെയ്യാം, നല്ലത് തന്നെ, പുണ്യകർമ്മങ്ങളാണ്. പക്ഷെ അത് ഒരു സൈഡിൽ അത് ചെയ്യാൻ, വേറെ സൈഡിൽ വേറെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എന്താണ്, പുണ്യപാപം മിശ്രിതമായി നമുക്ക് അത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതല്ല കാര്യം, നമ്മൾ പരിശുദ്ധമായ പ്രേമഭക്തിയിലേക്ക് നമ്മൾ കടക്കണം എന്ന് തന്നെയാണ് ഈ മന്ത്രത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കൃഷ്ണ, വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ട് ഇതില്? ക്ലിയർ ആണോ? അടുത്തെടുത്തോട്ടെ ഞാനപ്പ എന്നാലും കൊണ്ടെടുക്കാം, കുറച്ചെടുക്കാം. അടുത്ത മന്ത്രം പറയുന്നത് രേഷ്ണോ നമോ ഭഗവതേ വാസുദേവായ. സംഭൂതിം ച വിനാശശ്ച യസ്തദ്വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്തോ സംഭൂതമൃതമശ്നുതേ. സംഭൂതിം ച വിനാശശ്ച യസ്തദ്വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്തോ സംഭൂതമൃതമശ്നുതേ. ഇതിൽ പറയുന്നത് പരമദിവോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയുടെ നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെല്ലാം ഒരുവൻ പൂർണ്ണമായി അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അന്യത്തമായ ഭൗതിക ആവിഷ്കാരങ്ങളെ അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. അപ്പൊ ഒരു വ്യക്തി, ആ വ്യക്തി എന്താണ് ജ്ഞാനം, എന്താണ് അറിയേണ്ടതെന്ന് പറഞ്ഞു തരാണ്. എന്താണ് അറിയേണ്ടത്? ഭഗവാനെ പറ്റി അറിയാം, ഭൗതികത്തെ പറ്റി അറിയാം, പിന്നെ എന്താണ് ഈ ഭൗതികയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടേണ്ടത് കാര്യങ്ങൾ പഠിക്കാം, അതിൽ നിന്ന് രക്ഷ നേടാം. അപ്പൊ നമുക്ക് ജീവിതമായ സച്ചിദാനന്ദമയം നമുക്ക് അനുഭവിക്കാൻ കഴിയും എന്ന് പറഞ്ഞു. ആ ആനന്ദം നമുക്ക് ലഭിക്കും. അതിൽ തന്നെ ഭഗവാന്റെ രൂപ, ഗുണ, ലീലകൾ ഇത് നമ്മൾ മനസ്സിലാക്കാം. പിന്നെ നമ്മള് ഈ സൃഷ്ടി എന്താണെന്ന് മനസ്സിലാക്കുക, ഭൗതിക സൃഷ്ടി എന്താണെന്ന് മനസ്സിലാക്കുക, മൃഗങ്ങൾ, ദേവന്മാർ ഇവരെന്താണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞ വ്യക്തി എന്താണ്, അതിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം, അതിനെ അതിക്രമിക്കുക എങ്ങനെയാണ്, അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പൊ നമുക്ക് എന്താണ് ഭഗവത് സാമ്രാജ്യത്തിലേക്ക്, ആ സച്ചിദാനന്ദമയമായ ജീവിതം അനുഭവിക്കാൻ സാധിക്കും എന്നാ പറയുന്നത്. അപ്പൊ ഭൗതികതയിൽ മുന്നേറിയിട്ടുണ്ടെങ്കിലും ജന്മ, മൃത്യു, വ്യാധികളല്ലാത്ത ഒരവസ്ഥ സംജാതമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതാണ് ഭൗതിക ലോകത്തെ പറ്റി പറയണാണ് അല്ലെ ശാസ്ത്രജ്ഞന്മാര്. ആരെ പറ്റിയാണ്? ഭൗതിക ലോകത്തെ ഇപ്പോഴത്തെ സ്ഥിതിയെ പറ്റി പറയുന്നുണ്ടെങ്കിലും ഭൗതികതയിൽ മുന്നേറിയിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ പക്ഷെ എന്താണ്, എന്നിരുന്നാലും ഇവർക്ക് ഈ 4 കാര്യങ്ങൾ നിർത്താൻ പറ്റില്ല. ജനിക്കണ നിർത്താൻ പറ്റില്ല, മരിക്കുന്ന നിർത്താൻ പറ്റില്ല, മൃത്യു, ജര, വ്യാധി, ഈ 4, ജന്മ, മൃത്യു, ജര, വ്യാധി, ഇത് നിർത്താൻ അത് കഴിയില്ല എന്ന് പറഞ്ഞു. അത് പ്രകൃതിയാണ്, പ്രകൃതി സത്യമാണ്, അതിനെ മാറ്റം വരുത്താൻ കഴിയില്ല. ഭൗതിക പ്രകൃതിയിൽ സകല വസ്തുക്കളും കർക്കശമായ പ്രകൃതി നിയമങ്ങൾക്ക് അധീനമാണ്. പ്രകൃതിയുടെ നിയമം ഭഗവാന്റെ നിയമമല്ല. പ്രകൃതിക്ക് പ്രകൃതിയുടേതായ നിയമങ്ങളുണ്ട്. ആ നിയമത്തിലൂടെയാണ് എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കുന്നത്. ആ നിയമത്തെ ആർക്കും
നിയന്ത്രിക്കാൻ കഴിയില്ല. അത് പ്രകൃതി തന്നെയാണ് അത് നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നത്. ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, ഒടുവിൽ മരണം എന്നീ ഘട്ടങ്ങളിലൂടെ എല്ലാ വസ്തുക്കളും കടന്നു പോകുന്നു. എല്ലാതും എന്താണ് നമുക്ക് ശ്രദ്ധിച്ചാൽ ഇത് ജനിക്കും, വളരും, പിന്നെ കുറച്ച് നിലനിൽക്കും, പിന്നെ ഉൽപാദിക്കും, ക്ഷയിക്കും, ഒടുവിൽ മരണം. ഇതാണ് ഘട്ടങ്ങൾ. ഈ വസ്തുക്കളിൽ കൂടെ കടന്നു പോകുന്നു. ബ്രഹ്മദേവന് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിക്കും. എന്നാൽ ഒരു സൂക്ഷ്മ പ്രാണി ഏതാനും മണിക്കൂറുകൾ മാത്രം. ജനറൽ ആയിട്ട് പറയാണ്. അതിന് എല്ലാത്തിനും ബ്രഹ്മാവ് തൊട്ട് ഒരു സൂക്ഷ്മ പ്രാണിക്ക് വരെ മരണമുണ്ട്. പക്ഷെ എന്താണ്, ബ്രഹ്മാവ് കുറെ കാലം നിലനിൽക്കും. ഒരു സൂക്ഷ്മ പ്രാണിയാണെങ്കിൽ വളരെ കുറച്ചു നേരം സമയം മാത്രം നിലനിൽക്കുന്നു. മരണത്തെ ആർക്കും സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല എന്നാ പറയുന്നത്. ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാവുക്കൾ പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്തലോകം അഥവാ മരണത്തിന്റെ ലോകമെന്ന് വിളിക്കുന്നു. ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാവുകൾക്ക് പോലും, ബ്രഹ്മാവ് തന്നെ അനേകമുണ്ട്. ബ്രഹ്മാവിന്റെ ആയുസ്സും വളരെ അധികമാണ്. അപ്പൊ എന്താണ്, അവര് എന്നോ നാളെ എന്ന് വെച്ചാൽ അവർക്ക് മരണം ബാധകമാണ്. അത് കാരണം കൊണ്ടാണ് ഈ ലോകത്തെ മർത്യലോകം അല്ലെങ്കിൽ മരണത്തിന്റെ ലോകം എന്ന് പറയുന്നത്. ദശലക്ഷക്കണക്കിന് അതെന്നെ പറഞ്ഞത്, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെ പറ്റി അവർക്ക് വിവരമില്ല. ശരിക്കും ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുമ്പോൾ ആത്മീയതിനെ പറ്റി അവർ ചിന്തിക്കണില്ല. അവരത് ഭൗതികതയാണ്, എല്ലാതും ശരീരം കൊണ്ടാണ് നിർമ്മിച്ചെന്നുള്ള ചിന്താഗതിയാണ്, അല്ലെ? അപ്പൊ എന്താണ്, അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അവർക്ക് എന്താണ്, ആത്മീയ പ്രകൃതിയെ പറ്റി ഒരു വിവരവുമില്ല എന്നാ പറയുന്നത്. ആധുനിക മനുഷ്യർ വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുക്തനാണ്. പുതിയ മനുഷ്യർ, ഭൗതിക ഉന്നതി എന്ന് വിശ്വസിക്കപ്പെടുന്ന ആധുനിക മനുഷ്യർ ഒരിക്കലും എന്താണ്, വേദങ്ങളിൽ നിന്നോ ഇതിഹാസങ്ങളിൽ നിന്നും ജ്ഞാനം കൈവരിക്കില്ല. അവരത് വിട്ടിട്ടാണ് വേറെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോണത്. വിഷ്ണു പുരാണം 6:7-61 ഇപ്രകാരം പ്രസ്താവിക്കുന്നു. വിഷ്ണു ശക്തി പരോപ്രോക്തോ ക്ഷേത്രജ്ഞാത തഥാ പര അവിക്തകർമ്മ സംജാനെ തൃതീയ ശക്തിഷ്യതേ. അതിൽ പറയുന്നത്, വിഷ്ണു പുരാണത്തിൽ ഭഗവാൻ ഉത്കൃഷ്ട ശക്തി, പര, അധമശക്തി, അപര, ഭിന്നമായ ശക്തികൾ ഉണ്ടെന്ന് പറയുന്നു. ഇത് നമുക്കറിയാണ്. അപര, പര, രണ്ട് ശക്തികൾ. പരാശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി, അപര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി. അങ്ങനെ രണ്ട് ശക്തി, ജനറൽ ആയിട്ട് പറയുമ്പോൾ രണ്ട് ശക്തി, ഭഗവാന്റെ രണ്ട് ശക്തികളാണ് പര, അപര. ഇത് വിഷ്ണു പുരാണത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു. ഭൗതിക പ്രകൃതി അധമശക്തി ജീവശക്തിയെ അജ്ഞതയാൽ ആവരണം ചെയ്ത് കാമ്യകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഇത് നമുക്കറിയാവുന്നതാണ്, അല്ലെ? ഭൗതിക ശക്തി എന്ന് പറയുമ്പോൾ, അധമശക്തി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ശരീരമാണ്. അപ്പൊ ശരീരം എന്താണ്, നമ്മുടെ ആത്മാവിനെ പൊതിഞ്ഞ് നമ്മളെ കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നാ പറയുന്നത്. പരാപ്രകൃതിയാണ്, ഉയർന്ന ശക്തിയാണ്, ശാശ്വതവും മരണരഹിതമായ ഭഗവത്നാമം. അടുത്തത് ആത്മീയ ലോകമാണ്. ആത്മീയ ലോകത്തിന്റെ ശക്തി നിയന്ത്രിക്കുന്നത് ആത്മീയ പ്രകൃതിയാണ്. ഭഗവത്ഗീതയിൽ 8:20 പറയുന്നു, പരസ്തത്മത്വഭാവേനോ വ്യക്തോ വ്യക്താ സനാതന യസ്സ സർവേഷു ഭൂതേഷു നശ്യസ്തു ന വിനശ്യതി. ഊർധ്വലോകങ്ങൾ, മധ്യലോകങ്ങൾ, അധോലോകങ്ങൾ തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നീ ഉൾപ്പെടുന്ന ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലുടനും വ്യാപിച്ചു കൊടുക്കുന്നു. അതായത് ബഹിരംഗ ശക്തി. പ്രകൃതിനെ പറ്റി പറയാണ്. പ്രകൃതി എന്ന് പറയുമ്പോൾ ഊർധ്വലോകം, ഉയർന്ന ലോകങ്ങള്, മിഡിലുള്ളത്, അല്ലെ? മധ്യമത്തിലുള്ള ലോകങ്ങള്, താഴ്ന്ന ലോകങ്ങൾ. മൂന്നായിട്ട് നമ്മള് ത്രിലോകങ്ങൾ എന്ന് ജനറൽ ആയിട്ട് പറയും, അല്ലെ? അതിൽ സൂര്യൻ, ചന്ദ്രൻ, ഇതെല്ലാ ഗ്രഹങ്ങളും ഉൾപ്പെട്ട് പ്രപഞ്ചത്തിൽ ഇങ്ങനെ കെടുക്കാണെന്ന് പറയുന്നത്. ചില താണതരം ഗ്രഹങ്ങൾ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ അന്ത്യത്തിൽ വിനാശമടയും, ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഗ്രഹങ്ങൾ തന്നെ ബ്രഹ്മാണ്ടത്തിൽ ബ്രഹ്മാവാണ് സ്ഥാനം. ബ്രഹ്മാവിന്റെ സമയത്ത് തന്നെ ഈ ഗ്രഹങ്ങൾ വരികയും പോവുകയും ഒക്കെ വന്നുകൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തില് ഗ്രഹങ്ങൾ നശിക്കുന്നു, ഇത് ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ അത് ചുരുക്കി പറഞ്ഞിട്ടാണ്, ഗ്രഹങ്ങളെല്ലാതും നശിച്ചും ജനിച്ചും കൊണ്ടിരിക്കണം, ജനിച്ചും മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് ഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ളത്. അപ്പൊ ബ്രഹ്മാവിനും മരണമുണ്ട്, അതിലുള്ള എല്ലാ ജീവനും ജീവനുമില്ലാത്തതിനൊക്കെ നാശവും അതുപോലെ തന്നെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് ചലനാണ്, സ്റ്റോപ്പ് ആവണില്ല അവിടെ ഒന്നും. സത്യ, തേത്രോ, ദാപര, കരി തുടങ്ങിയ ഭൂമിയിൽ ചതുർയുഗങ്ങൾ കാലയളവ് 12,000 വർഷമാണ്. അതിനെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകല്, അതേപോലെ തന്നെയാണ് ബ്രഹ്മാവിന്റെ രാത്രി. ഇത് നമുക്കറിയാവുന്ന കണക്കാണ്. ബ്രഹ്മാവിന്റെ ആയുസിനെ പറ്റി നമ്മൾ ഇതിൽ പഠിച്ചിട്ടുള്ളതാണ്.
ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ പ്രപഞ്ചാവിഷ്കാരം മുഴുവനും വിനാശമടയുന്നു. അത് നമുക്കറിയാം. ഭഗവാന്റെ ബ്രഹ്മാവിന്റെ ജീവിതം അല്ലെ കഴിയുന്നതോടുകൂടി 100 വയസ്സിന് നമുക്കറിയാം. 100 വയസ്സ് കഴിയുമ്പോൾ എന്താണ്? പ്രപഞ്ചം മുഴുവനും നാശമടയുന്നു. ഉയർന്ന ലോകമായ സൂര്യനും ചന്ദ്രനിലും മറ്റും കഴിയുന്ന ജീവജാലങ്ങളും അതുപോലെ ഭൂമിയിൽ മർത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകത്തിൽ കഴിയുന്നവരും ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയ ജലത്തിൽ ആഴുന്നു. അത് നമ്മൾ പഠിച്ചിട്ട് പോയിന്റ്സുകളാണ്. കാരണം എന്താണ്? രാത്രിയിൽ ബ്രഹ്മാവിന്റെ രാത്രിയിൽ എന്താണ്? ഒന്ന് നമുക്ക് ബ്രഹ്മാവിന്റെ വയസ്സ്, അതായത് ജീവിത കാലയളവ് കഴിയുമ്പോൾ, ഇത് ബ്രഹ്മാവിന്റെ രാത്രിയിൽ അതിലെന്താണ്? അവിടെ പ്രളയജലത്തിലാഴുന്നു എന്നാ പറയുന്നത്. ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നെങ്കിലും ഈ കലകൾ ഒരു ജീവവർഗമോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നു. ഈ അപ്രകൃത കാലത്തെ അവ്യക്തം എന്ന് വിളിക്കുന്നു. ഏത്? ബ്രഹ്മാവിന്റെ രാത്രി. അപ്പൊ ബ്രഹ്മാവിന്റെ രാത്രിനെ നമ്മൾ അപ്രകൃത കാലത്തെ അവ്യക്തം എന്ന് വിളിക്കുന്നു. അവിടെ എന്താണ്? ആ സമയത്ത് ഒന്നുമില്ല, ഇവിടെ എല്ലാതും സൈലന്റ് ആണ്. അപ്പൊ ആ സമയത്ത് ഒന്നും ഒരു ചലനാത്മകമല്ല, സൃഷ്ടിയോ ജീവവർഗങ്ങളോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല എന്നാ പറയുന്നത്. എന്നാൽ ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ എല്ലാ പ്രപഞ്ചങ്ങളും സർഗങ്ങളും നാശമടയുന്ന മറ്റൊരു അവസ്ഥയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കറിയാം, ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോഴും ഇതേപോലെ തന്നെ ആ പ്രളയം വരും അല്ലെ. 2 പ്രളയങ്ങൾ സംഭവിക്കും. ഒന്ന് ബ്രഹ്മാവിന്റെ രാത്രിക്കും, 2 ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോഴും. അപ്പോഴും എന്താണ്? ഇത് ജീവജാലങ്ങൾ മുഴുവനും ഭഗവാനിലേക്കാണ് അഭയം പ്രാപിക്കുന്നത്. എന്നാൽ ഇരുണ്ട അവസ്ഥയ്ക്ക് അതീതമായി മറ്റൊരു അപ്രകീടിതമായ അവസ്ഥ, അതായത് ഈ ജനന മരണ ചക്രങ്ങൾ അല്ലെങ്കിൽ രാത്രി പകൽ, ഇതിന്റെ അപ്പുറത്ത് ഒരു ലോകമുണ്ട്. അതായത് ഭൗതിക ലോകം വേറെ, ഭൗതിക ലോകത്തിൽ ഈ പ്രപഞ്ചങ്ങൾ വരുന്നു പോകുന്നു, ബ്രഹ്മാവ് വരുന്നു പോകുന്നു, മനുഷ്യർ വരുന്നതൊക്കെ ഇങ്ങനെ പോക്കും വരവുണ്ട്. ഇതില്ലാത്തൊരു സ്ഥലമുണ്ട്. അതാണ് അപ്രകീടിത അവസ്ഥ, ആധ്യാത്മിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ ആധ്യാത്മിക ഗ്രഹങ്ങൾ ശാശ്വതമായി നിലകൊള്ളും. അവിടെയും ഗ്രഹങ്ങളുണ്ട്, അവിടെ അത് ശാശ്വതമായിട്ട് നിലകൊള്ളുന്നു. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4/1 മാത്രമാണ്. ഏകപാത് വിഭൂതി. അതായത് നമ്മളെ ഭഗവാന്റെ ഇതിൽ വരുമ്പോ നമുക്കറിയാം 2 ശക്തികളുണ്ട്. ഒന്ന് അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി അല്ലെങ്കിൽ പ്രകൃതി. ആ പ്രകൃതി എന്ന് പറയുമ്പോ 25% ഭഗവാന്റെ മൊത്തം ചൈതന്യത്തിന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 25% മാത്രമേ ഉള്ളൂ ഏത്? ഭൗതിക പ്രകൃതി. മറ്റേതോ ആത്മീയ പ്രകൃതി എന്ന് പറഞ്ഞാൽ 75% ഉണ്ട്. അപ്പൊ ഈ 25%-ത്തിനാണ് നമ്മൾ പറയുന്നത് ഏകപാത് വിഭൂതി അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി. അതില് വിവിധ ബ്രഹ്മാക്കന്മാർ, അനവധി ബ്രഹ്മാക്കന്മാര് മുഴുവൻ ഏതിൽ വരും? ഏകപാത് വിഭൂതിയിൽ വരും. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഏതിൽ വരും? ഏകപാത് വിഭൂതി. അപ്പൊ നമ്മളെ ബ്രഹ്മാണ്ടത്തിൽ നമ്മളെ ബ്രഹ്മാവ്, നമ്മുടെ 74 ലോകം, അതേപോലെ തന്നെ അനവധി ബ്രഹ്മാണ്ടങ്ങള്, അതിൽ അനവധി ബ്രഹ്മാക്കന്മാരുണ്ടാവും. അപ്പൊ അതിനെല്ലാത്തിനും കൂടി ഏതാണ് പറഞ്ഞത്? ഏകപാത് വിഭൂതി. അത് ഭഗവാന്റെ ശക്തിയുടെ 4/1 അംശം മാത്രം വരുന്നുള്ളൂ. അത്രേ ഉള്ളൂ ഏത്? ഭൗതിക പ്രകൃതിയുടെ ശക്തി എന്ന് പറഞ്ഞത്. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പ്രകൃതിയുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4/1 മാത്രമാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ എല്ലാ ബ്രഹ്മാക്കന്മാരും എല്ലാ ബ്രഹ്മാണ്ടങ്ങളെയും എടുത്തു കഴിഞ്ഞാൽ അവരുടെ എന്താ പറയാ, അവരെ അധികാര പരിധി എന്ന് പറഞ്ഞത് ഭഗവാന്റെ ടോട്ടൽ പരിധിയുടെ വെറും 25% മാത്രമേ വരുള്ളൂ. അതാണ് ഏകപാത് വിഭൂതി എന്ന് പറഞ്ഞത്. ഭഗവത് വിഭൂതിയുടെ 4/3 ഭാഗമടങ്ങുന്ന ആത്മീയ വിഭൂതി അഥവാ ത്രിപാദ് വിഭൂതി ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറമാണ്. ത്രിപാദ് വിഭൂതി അതായത് ആത്മീയ ശക്തി 75% ഉണ്ട്. അതിലേക്ക് ബ്രഹ്മാവിനോ മറ്റൊരു ജീവജാലങ്ങൾക്കോ പ്രവേശനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അധികാര പരിധിയിൽ വരുന്നതല്ല. അത് മുഴുവനും നിയന്ത്രിക്കുന്നത് ആത്മീയ പ്രകൃതിയാണ്. അതിനെയാണ് ത്രിപാദ് വിഭൂതി എന്ന് പറയുന്നത്. ആത്മീയ പ്രകൃതിയിൽ അധിവസിക്കുന്ന പരമദിവ്യത്വ പുരുഷനാണ് ശ്രീകൃഷ്ണനാണ്. അവിടെ അധിവസിക്കുന്നത്, ആത്മീയ പ്രകൃതിയിൽ അധിവസിക്കുന്നത് ആരാണ്? പരമദിവ്യത്വ പുരുഷനാണ്. ഭഗവതിൽ ഉറപ്പിച്ച് പറയുന്ന പോലെ അവിടത്തെ സമീപിക്കണമെങ്കിൽ കലർപ്പില്ലാത്ത ഭക്തിയുദ്ധ സേവനം കൊണ്ടല്ലാതെ ജ്ഞാനയോഗം, കർമ്മയോഗം, അഷ്ടാംഗയോഗം ഇതുകൊണ്ടൊന്നും സാധ്യമല്ല. അപ്പൊ എന്താണ് ഭഗവതിയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അതനുസരിച്ച് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവാം, ഭക്തിയുദ്ധ സേവനമല്ലാതെ വേറൊരു മാർഗവുമില്ല ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ.
കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ സൂര്യചന്ദ്രൻ എന്നിവ ഉൾപ്പെടുന്ന സ്വർഗ്ഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. കാമ്യകർമ്മങ്ങൾ പുണ്യം ചെയ്യുമ്പോൾ പുണ്യലോകത്തിലേക്ക് കടക്കുന്ന രീതി, അതിനുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ആ ലോകത്തിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ സ്വർഗ്ഗഗ്രഹത്തിലേക്ക് മാത്രമേ കടക്കുന്നുള്ളൂ. ജ്ഞാനികളും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ടമായ ലോകങ്ങളായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടയിലേക്ക് ഉയർത്തുന്നു. അപ്പൊ സ്വർഗ്ഗലോകത്തിന്റെ മുകളിലാണ് നമുക്കറിയാം മഹർലോകം, തപോലോകം, ജനലോകം ഇതൊക്കെ വരുന്നത്. ജനലോകമുണ്ട്, മഹർലോകമുണ്ട്, തപോലോകമുണ്ട്, ബ്രഹ്മലോകമുണ്ട്. സ്വർഗ്ഗലോകത്തിന്റെ മുകളിൽ, നമ്മളെ ലോകത്തിന്റെ മുകളില് ഭൂർലോകം അല്ലെ, ഭൂലോകം, ഭൂർലോകം, സ്വർലോകം, പിന്നെ ജനകലോകം, മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം. അപ്പൊ എന്താണ്, ജ്ഞാനികളും യോഗികളും അങ്ങനത്തെ ലോകങ്ങളിലേക്ക് കടക്കും. അവരൊരിക്കലും ഭഗവാന്റെ ഇതിലേക്ക് കടക്കില്ല. അവര് അവരുടെ ലെവലനുസരിച്ച് ആ ലോകങ്ങളിലേക്കാണ് കടക്കം. സ്വർഗത്തിൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകും, അല്ലെങ്കിൽ യോഗികളുണ്ടെങ്കിൽ അങ്ങനത്തെ മഹർലോകത്തിലോ തപോലോകത്തിലോ ഒക്കെ അവര് കടക്കും എന്നാ പറയുന്നത്. അവർ ഭക്തിയുത സേവനത്തിൽ വീണ്ടും യോഗ്യത നേടിക്കഴിഞ്ഞാൽ, അവർക്ക് യോഗ്യത ചെയ്തു കഴിഞ്ഞാൽ, അതിന്റെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഏത് ലെവലിൽ ഇരുന്ന് ചെയ്യാം അവർക്ക്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രകാശമനായ ആത്മീയ വികാസിലോ ബ്രഹ്മജ്യോതി വൈകുണ്ഠ ലോകങ്ങളിലോ ഓരോ വ്യക്തിയുടെ യോഗ്യത അനുസരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. അപ്പൊ വീണ്ടും നമ്മൾ ഉയരാണെങ്കിൽ അവിടെയും ഭഗവാനെ വ്യക്തിപരമായിട്ടുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നും ഉയർച്ചയുണ്ട് എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഉയർന്ന് അവര് ബ്രഹ്മജ്യോതിയിലോ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലോ അവരുടെ യോഗ്യത, അവരെത്രയാണ് അത് യോഗ്യത നേടിയിട്ടുള്ളത് അതിനനുസരിച്ച് ലോകങ്ങളിൽ അവര് എത്തിച്ചേരുന്നു. ഭൗതികഗ്രഹങ്ങൾ ബ്രഹ്മാവ് മുതൽ ഉറമ്പ് വരെയുള്ള ജീവശക്തികൾ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. നമ്മളെല്ലാവരും, അതായത് ഉറുമ്പ് മുതൽ ബ്രഹ്മാവ് മുഴുവനും നമ്മൾ എന്താണ്, നമുക്ക് നിലനിൽക്കണം, അതിനുവേണ്ടി ഭൗതിക പ്രകൃതിയെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ആധിപത്യം എന്ന് പറയുന്നത്. നമുക്ക് നിലനിൽക്കാൻ വേണ്ടി നമ്മൾ മറ്റെല്ലാത്തിനും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അത് എല്ലാതും ചെയ്യുന്നു. ഒരു ഉറുമ്പിനെ നോക്കിക്കഴിഞ്ഞാലും അതിന്റെ നിലനിൽപ്പിന് അതിന് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കും. ബ്രഹ്മാവാണെങ്കിലും അതുപോലെ തന്നെയാണ് പറയുന്നത്. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ആധിപത്യം സ്ഥാപിക്കും. ഇത് തന്നെയാണ് ഭവരോഗം. ഇതിനാണ് ഭവരോഗം എന്ന് പറയുന്നത്. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഏത് രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും ബ്രഹ്മാവിന്റെ ജീവിതത്തിലുമുള്ള രണ്ട് പ്രളയകാലത്തും ജീവന് പ്രകടമല്ലാത്ത ഭാവത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നു. അപ്പൊ എന്താണ്, നമ്മളറിയാം, നമ്മളെന്താണ്, നമ്മളെ ആത്മാവിന് മരണമില്ല എന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ എന്താണ്, ആയ ബ്രഹ്മാവിന്റെ മരണസമയത്ത് ആയ പ്രളയം കഴിയുമ്പോഴും അതേപോലെ തന്നെ എന്താണ്, നമുക്ക് നിർത്താം. അപ്പൊ പ്രകടമല്ലാത്ത ഭാവത്തില് അവർക്ക് ആ സമയത്തും എന്താണ് സംഭവിക്കുന്നത്, ഈ രണ്ട് സമയത്തും അവര് ആക്ഷൻ ഇല്ലാണ്ട് നിൽക്കണം, പ്രകടമില്ലാത്ത രീതിയിൽ നിൽക്കും. നമ്മൾ രാത്രി ഉറങ്ങണ പോലെ അങ്ങനെ നിലനിൽക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസം നമ്മൾ എനിക്ക് വീണ്ടും സ്റ്റാർട്ട് ആവാം. അത് തന്നെ ഇതിൽ പറയുന്നുണ്ട്. നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ പ്രഭു, അറ്റൻഡൻസ് ഇട്ടായിരുന്നോ പ്രഭു ഇന്ന്? എന്താ അറ്റൻഡൻസ് ലിങ്ക് ഇന്ന് ഇട്ടായിരുന്നോ? കണ്ടില്ല. മാതാജി ഇന്ന് വന്നില്ല എന്നുണ്ട്. ഇട്ടിട്ടില്ല അല്ലേ? ഓക്കെ, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട് മാതാജി. ഹരേഷ്ണ, കുഴപ്പമില്ല, സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നാളെ കാണാം. 20ാമത്തെ സ്ലൈഡ്, നാളെ 21ാമത്തെ സ്ലൈഡ് കേട്ടോ. ഹരേഷ്ണ. ഓക്കെ, പഞ്ചകൽപ്പത രൂപ വെച്ച് 3% വെച്ച്